ഇന്ന് ലക്കി ഒരു കുരുത്തക്കേട് കാണിച്ചു. ലക്കി പിള്ളേരുടെ കൂടെ കളിക്കായിരുന്നു. കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് എന്നാ മൂത്രമൊഴിക്കാൻ മുട്ടി. കൂട് വരെ പോയാൽ മൂത്രമൊഴിക്കാൻ അത്ര സമയം പോകത്തില്ലേ. പുള്ളിക്കാരി ഞങ്ങളോർത്ത് അവൾ റെസ്റ്റ് എടുക്കാൻ പോയതാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതേ കൂടിൻ്റെ പുറത്ത് പോയി മൂത്രമൊഴിച്ചിട്ട് ഓടി വരുന്ന അവൾക്ക് മനസ്സിലായി ചെയ്തത് തെറ്റാണ്. പിന്നെ കളിക്കാൻ വന്നില്ല. ഞങ്ങൾ കണ്ടെന്നറിഞ്ഞപ്പം തൊട്ട് അവൾ വിളിച്ചിരിക്കുക. വിളിച്ചിട്ട് വരുന്നുണ്ടോ. അവസാനം എഴുന്നേൽപ്പിച്ചപ്പം കൊച്ചിന് നടക്കാനും അറിയത്തില്ല, കണ്ണു തുറക്കാനും അറിയത്തില്ല. കണ്ണു അടച്ച് നടക്കാനറിയാത്ത പോലെ മലന്ന് കിടക്കുക. പിന്നെ വലിച്ചോണ്ട് പോയി. ആരടിയുടെ മൂത്രമൊഴിച്ചെന്ന് വെച്ച് 2 അടി വെച്ച് കൊടുത്തു. എൻ്റെ വക അടി കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പായി വന്നപ്പോൾ അപ്പായിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അപ്പായി പേടിപ്പിക്കുന്ന രംഗാണിത്. അയ്യോ, ആദ്യം രസമായിരുന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവൾ എഴുന്നേപ്പിച്ച് നിർത്തിയപ്പോഴത്തേക്കും ബോധം കിട്ടു പോവുക. അവസാനം ബോധം കിട്ടുന്നുണ്ടോടി എന്ന് ചോദിച്ച് വടി എടുത്തിട്ട് നേരെ നിർത്തിയപ്പം അവിടെ നിന്നു. നല്ല രസമാണ്. എന്തായാലും സമയം പോകുന്ന അറിയുന്നില്ല അവളുടെ കൂടെ ഇരുന്നിട്ട്. കുരുത്തക്കേട് കാണിച്ച് കുറേ നേരം വഴക്കും പറഞ്ഞ് ഏറ്റവും അവസാനം കൊച്ചു കരയാനും തുടങ്ങി. കണ്ണൊക്കെ നിറഞ്ഞ് പിന്നെ വാടിയെന്ന് വിളിച്ച് അടുത്തോട്ട് വന്നു. അങ്ങനെയൊക്കെയാണ് ലക്കിയുടെ ഓരോ പരിപാടി. ആ കള്ളത്തൊരു നോട്ടം കണ്ടോ? ആ നോട്ടം അയച്ചോടാ പാവം. ആ ചേച്ചിമാർ കൂട്ടുണ്ടല്ലേ. എന്നാ വിളിച്ചേക്കാറില്ലോ. പിന്നെ മീയ പിടിച്ച് വലിച്ചേപ്പിച്ച് തൂത്ത് കൊടുത്തപ്പോൾ കണ്ണ് നിറഞ്ഞിരിക്കുവാണേ. കണ്ണ് നിറഞ്ഞ് തൊട്ടപ്പോഴേ കണ്ണീരൊഴുകി. പോട്ടെ, സാരമില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനാണല്ലോ ആദ്യം വഴക്ക് പറഞ്ഞ് അടി കൊടുത്തത്. ഞാൻ അടിയൊന്നും കൊടുത്തില്ല, പേടിപ്പിച്ചേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഞാൻ വിളിച്ച് അടുത്ത് നിർത്തി ഒന്ന് തൂത്തൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കൊരു സമാധാനമായി. കുഞ്ഞാണേലും അവന് എല്ലാം അറിയാം കേട്ടോ. ചിരിച്ചു. അങ്ങനെ സന്തോഷമായി. ഇനി ഒരു കുഞ്ഞു ബിസ്ക്കറ്റൊക്കെ കൊടുത്ത ലക്കി ഹാപ്പി. ഇപ്പം പ്രശ്നമൊക്കെ തീർന്നു. പിന്നെ കളിക്കാനൊക്കെ തുടങ്ങി. കളി 3 കഴിയുമ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുരുത്തക്കേടുകളൊക്കെ കാണിക്കുന്ന പുള്ളിക്കാരി.